നമസ്കാരം. നമ്മുടെ ചില മാധ്യമങ്ങളുടെ കഥയൊക്കെ അറിയാമല്ലോ, പെയ്ഡ് ന്യൂസുകൾ അതുപോലെ മാമാപ്പണി, ഇതൊക്കെയാണ് പല മാധ്യമങ്ങളുടെയും അജണ്ട. പ്രത്യേകിച്ചും ഒരു രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ ചില മാധ്യമങ്ങൾ, ചില ഇന്ത്യൻ മാധ്യമങ്ങളും ചില വിദേശ മാധ്യമങ്ങളുമൊക്കെ അത് എങ്ങനെയെങ്കിലും തെറ്റായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. അതാണ് ഇവിടെ കൂടുതലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹി വിഷയത്തിലും അതുപോലെ തന്നെ CAA പ്രൊട്ടസ്റ്റും അതൊക്കെ നോക്കിയാൽ നമുക്കതാണ് മനസ്സിലാകുന്നത്. ദ പൈനിയർ എന്ന മാധ്യമ സ്ഥാപനത്തിൻ്റെ സീനിയർ കറസ്പോണ്ടൻ്റ് എഡിറ്റർ അദ്ദേഹം ജെ ഗോപികൃഷ്ണൻ, തിരുവനന്തപുരം സ്വദേശിയാണ്, മലയാളിയാണ്. അദ്ദേഹത്തെ അറിയാമായിരിക്കും എല്ലാവർക്കും. 2G സ്കാം, UPA സർക്കാരിൻ്റെ കാലത്തെ 2G അഴിമതി പുറത്തു കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുകളാണ്. വളരെ ധൈര്യശാലിയായ, തന്റേടിയായ ഒരു പത്രപ്രവർത്തകൻ, കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുകയും അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിൻ്റെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയുമാണ് ശ്രീ ജെ ഗോപികൃഷ്ണൻ. ജെ ഗോപികൃഷ്ണൻ ഒരു അമേരിക്കൻ പത്രം ഒരു ആർട്ടിക്കിളിന് $1,500, അതായത് ഏതാണ്ട് $100,000. എന്തിനാണെന്നറിയാമോ? ഈ ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് മതപരമായ കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ച് അത് മുസ്ലിം പ്രീണനമാക്കി മാറ്റി, അല്ലെങ്കിൽ മതങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ് എന്ന് വരുത്തി തീർത്ത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു ആർട്ടിക്കിൾ എഴുതിയാൽ ഗോപികൃഷ്ണന് ₹1,500 കൊടുക്കാമെന്ന് ഒരു അമേരിക്കൻ പത്രം പറഞ്ഞിരിക്കുന്നു. അമേരിക്കൻ പത്രത്തിൻ്റെ പേര് അദ്ദേഹം പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളും പറയുന്നില്ല, ഞങ്ങൾക്കറിയാം. എന്നാൽ പോലും ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇത് വളരെ ചെറിയൊരു കാര്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ജെ ഗോപികൃഷ്ണനെ പോലെ ദ പൈനിയറിന് വേണ്ടി പ്രവർത്തിക്കുന്ന വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റിനോട്, കാരണം ജെ ഗോപികൃഷ്ണൻ എഴുതുന്നതിന് ഒരു വിശ്വാസ്യതയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം, അത് ആ പത്രക്കാർക്കും അറിയാമായിരിക്കാം. ഇദ്ദേഹം അന്താരാഷ്ട്ര നിലവാരത്തിലൊക്കെ തന്നെ ലേഖനങ്ങളും വാർത്തകളും ഒക്കെ എഴുതുന്ന ആളാണ് ഗോപികൃഷ്ണൻ. അപ്പോൾ ഇത് ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്നതിനായി ഒരു ആർട്ടിക്കിളിന് ഏതാണ്ട് $100,000, അതായത് $1,500, $100,000 വരും, അത്രയും രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. 10 ആർട്ടിക്കിൾ എഴുതിയാൽ $1,000,000. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഗോപികൃഷ്ണൻ ഈ അനുഭവം തൻ്റെ ട്വിറ്ററിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പറയുന്നു, Why I am angry, ഞാൻ എന്തുകൊണ്ട് കോപാകുലനാകുന്നു. A US ന്യൂസ് പേപ്പർ ടുഡേ ആസ്ക്ഡ് മീ റൈറ്റ് ഓൺ ഡൽഹി റൈഡ്സ് ആസ്കിംഗ് ഹൗ മെനി ഡൈഡ് ഓൺ റിലീജിയൻ ബേസിസ് ഇൻ കണക്ഷൻ വിത്ത് ട്രംപ്സ് വിസിറ്റ്. അതുകൂടി പറയുന്നുണ്ട്. ഈ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിൽ വന്നുവല്ലോ, അപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിൽ വന്നതും ചേർത്ത് വെച്ച് എത്ര പേർ മരിച്ചു എന്ന് ജാതിയും മതവും അടിസ്ഥാനപ്പെടുത്തി അതേ രീതിയിൽ മതം ചേർത്ത് വെച്ചുകൊണ്ട് ആർട്ടിക്കിൾ എഴുതാനാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. റേറ്റ് വാസ് ₹1,500 ഫോർ 1,000 വേർഡ്സ്, 1,000 വാക്കുള്ള ഒരു ആർട്ടിക്കിളിന് ഏതാണ്ട് ₹1,00,000. മൈ റിപ്ലൈ വാസ്, യുവർ പ്രസിഡന്റ് ട്രംപ് റൈറ്റ്ലി കോൾ യു ആസ് പ്രോസ്റ്റിറ്റ്യൂട്ട്സ്. നിങ്ങളുടെ പ്രസിഡന്റ് നിങ്ങളെപ്പോലുള്ളവരെ എന്ത് വിളിക്കും? പ്രോസ്റ്റിറ്റ്യൂട്ട്സ് എന്ന് വിളിക്കും എന്നാണ് ഗോപികൃഷ്ണൻ മറുപടി നൽകിയത്. 2G സ്കാമുമായി ബന്ധപ്പെട്ട ഏറ്റവും വിവാദമായ ലേഖനങ്ങളും അതുപോലെയുള്ള ട്വീറ്റുകളും ആ സമയത്തുള്ള ആ ഇടപെടലുമൊക്കെ നടത്തിയ ആളാണ് ഗോപികൃഷ്ണൻ. അദ്ദേഹം ഈ സത്യം വിളിച്ചു പറയുമ്പോൾ ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നില്ലേ? ഇവിടെ വിദേശത്തു നിന്നും മാധ്യമ അജണ്ട ഇവിടെ നടപ്പിലാകുന്നില്ലേ? അതിനെ കൂട്ടുപിടിക്കാൻ നമ്മുടെ മാധ്യമങ്ങളും. ഇതെന്ത് സംവിധാനമാണ്? ഇത് ഒരു രാജ്യത്തെ തകർക്കാനുള്ള കൂട്ടായ ഒരു ശ്രമമല്ലേ? എന്നിട്ടും ഈ രാജ്യം തകരാതെ നിൽക്കുന്നത് ഈ രാജ്യത്ത് നട്ടലുള്ള ഒരു സർക്കാരുള്ളത് കൊണ്ടാണ്, ആ സർക്കാരിനെ വിശ്വാസത്തിലെടുക്കുന്ന ജനങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ഒരു ജേർണലിസ്റ്റിനെ വിളിച്ച് മതപരമായ രീതിയിൽ ട്രംപിൻ്റെ വിസിറ്റുമൊക്കെ ചേർത്ത് വെച്ച് കള്ള വാർത്ത എഴുതാൻ പണം നൽകുന്ന മാധ്യമങ്ങൾ ഈ ലോകത്തുണ്ടല്ലോ. നാണക്കേട് തന്നെ. ഞങ്ങളുടെ മാധ്യമത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു മാധ്യമത്തെ ഇങ്ങനെ പറയാൻ ഞങ്ങൾക്ക് ലജ്ജ തോന്നുന്നു. ഏ മാധ്യമമേ, പേര് പറയുന്നില്ല, നിങ്ങളെ ഓർത്ത് ഞങ്ങൾ ലജ്ജിക്കുന്നു, തലതാഴ്ത്തുന്നു. ജെ ഗോപികൃഷ്ണൻ, ബിഗ് സല്യൂട്ട്. താങ്കൾ തീർച്ചയായും യഥാർത്ഥ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ആ നൈതികതയാണ് പുറത്തു കാണിച്ചത്. നന്ദി. വെബ് ഡെസ്ക് തത്വമൈ ന്യൂസ്.